നമുക്ക് നല്ല നെയ്മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടൊന്ന് പൊരിച്ചെടുത്താലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളിയും ചീരുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാന്താരി കൂടിയാണ് കേട്ടോ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. കൂടാതെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും പെരിഞ്ചീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി എരിവിനായിട്ട് നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. കളറിനായിട്ട് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ സുർക്കയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്, നമ്മുടെ വിനെഗർ. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് പുളിക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് നോക്കുക, പാകല്ലേ നോക്കുക. ഓരോ പീസും എടുത്തിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. കാണാൻ ഇത്തിരി ചന്തല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ. മണിക്കൂറിൻ്റെ റെസ്റ്റിന് ശേഷം നമ്മളിത് നന്നായിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് തിരിച്ചു മരിച്ചു വിട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ടേസ്റ്റ്, ഇതിൻ്റെ ഒരു സ്മെല്ലിൽ തന്നെ അറിയാം. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.